വീടിന് കീട് ഇതാ സർ. നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി നോക്കിയിട്ട് വരാം. എഴുന്നേക്കാൻ എഴുന്നേക്കാം. എങ്ങനെ മനസ്സ് വന്നടാ ആ പാവത്തിനോട് അങ്ങനെ ചെയ്യാൻ? നീയൊക്കെ എന്താ ഡൽഹി ആവർത്തിക്കുക? സർ, ഞങ്ങളെ രക്ഷിക്കണം സർ. ഞാനൊന്ന് ആലോചിക്കട്ടെ. സെക്ഷനും വകുപ്പൊക്കെ നോക്കിയാൽ 4 പേര് വഴിയുന്നു. പിന്നെ ഒരു 10-12 വർഷത്തേക്ക് പുറം ലോകം കാണില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ തൂക്ക് കയറായിരിക്കും. നിങ്ങളെ കൈയോടെ പിടിച്ചു കൊടുത്താൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് നല്ല പേരാവും. പക്ഷേ ഞാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. എന്തിനാ വെറുതെ നിനക്കൊക്കെ ചീത്തപ്പേരുണ്ടാക്കുന്നേ? നീയൊക്കെ കൊച്ചു പിള്ളേരല്ലേ? ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളെ വിട്ടയക്കാം. ആദ്യം ആ വണ്ടി പൊളിച്ച് മാർക്കറ്റിൽ കൊണ്ടുപോയി സ്ക്രാപ്പിന് കൊടുക്കണം. തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാ. പിന്നെ തൽക്കാലം നിങ്ങൾ 3-4 മാസം ഇവിടുന്ന് മാറി നിൽക്കാൻ വേണം. അതിന് പറ്റിയൊരു സ്ഥലം ഞാൻ തന്നെ സംഘടിപ്പിച്ചു തരാം. പിന്നെ ആ ബോഡി നേരം വെളുക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് മാറ്റണം. തൊട്ടപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ, ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലം. അവിടെ കൊണ്ട് തട്ടിയാലേ. ശരി സർ. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ? പിന്നെ എനിക്കൊരു 15 ലക്ഷം രൂപയും. എന്താടാ കള്ളുടിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ലെന്ന് അറിയില്ല നിനക്കൊക്കെ? ഇവിടെ കിടന്ന് മോങ്ങി ചവിട്ടിക്കുട്ടി മൂലക്കിടും ഞാൻ. കേട്ടോ?
കേശവൻ ചേട്ടാ, ഇവനെ പിടിച്ച് അകത്തിട്ടേരെ. ഞാൻ എസ് മുറി കാണും. എന്താടോ? സർ, രണ്ടുപേരെ കാണാൻ വന്നിട്ടുണ്ട്. ആരാ ഈ നേരം വെളുക്കുന്നതിന് മുമ്പ് കാണാൻ വന്നിരിക്കുന്നേ? ശരി, വരാൻ പറ. ഡോ, ആ പിന്നെ അവന്മാരെ അങ്ങ് ഇറക്കി വിട്ടേ. ശരി സർ. കേറി വാ. ഇരിക്ക. എന്താ കാര്യം? സർ, ഞങ്ങളുടെ മകളെ ഇന്നലെ മുതൽ കാണാനില്ല. അവൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു സർ. ഒരു ദൂരമില്ല. എന്താ മോളുടെ പേര്? അപർണ. സാറേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങളുടെ മോളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചു തരണം. ശരി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നിങ്ങളൊരു കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് പോ. ശരി സർ, വരട്ടെ സർ. വേഗം പിടിക്ക്. ഇവന്റെയോ? വൈകുന്നേരത്തിനുള്ളിൽ എൻ്റെ ഒരു കൂട്ടുകാരെ കൊണ്ടുവരും. അവനൊന്നും അറിയരുത്. ഇതൊരു എൻക്വയറിയുടെ ഭാഗമാണെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ മൊബൈൽ ഫോണൊക്കെ ഇവിടെ വച്ചേരെ. പിന്നെ നിങ്ങൾ ആ പഴയ വീട്ടിൽ പോയി താമസിക്കും. ഞാനൊരു വണ്ടി വിട്ടേക്കാം. ചെല്.